വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറി പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിൽ ഒതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കൂട്ടിയല്ലോ മുക്കത്തുട്ട്, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുല്ലിക്കെട്ട്. കയറ് വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണു മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്. കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. జిమ్ ఎలా మన లైఫ్ చేంజ్ అయింది? 8 months అయితే కొంచెం పొద్దునే లేగడం, డిసిప్లైన్డ్ గా టైం ప్రకారం చేసుకోవడం. ఎందుకంటే టైం ఎక్కువ ఉండేది. ఏం ఇది కాదు, మనం ఇంకా స్ట్రెంత్ ఉంది మనలో అని తెలిసినప్పుడు ఆ ఫీల్ వస్తుంది చూసారా, అది చాలా బాగుంది నాకు చేస్తా. అంటే దీని 394 ఉంది, ఇప్పుడు వచ్చేసి 74. బ్రేకప్ తర్వాత నాకు కొంచెం మెంటల్గా కూడా చాలా స్టేబుల్ అయ్యాను. రన్నింగ్ కానీ వర్కౌట్స్ కానీ ఏమైనా యాక్చువల్గా అక్కడ వరకు ఉన్నాం. తర్వాత సరే ఓకే జిమ్ ట్రై చేద్దామని చెప్పి మనం పెట్టిన పేరు వైరల్ ఫీవర్ వచ్చి లెగ్స్ ఎఫెక్ట్ అయింది. ఆ లెగ్స్ ఇప్పుడు కూడా ఉంది. అది హెల్త్ చూసుకోవాలి, ప్రశాంతంగా ఉండాలి, మన వెయిట్లు మనం లేపుకోవాలి. అంటే డైలీ లైఫ్ ఆఫ్టర్ 40-60 ఆ ఏజ్లో మనం ఇప్పటి నుంచే బిల్డ్. ఇట్స్ నైస్ గ్రేట్ ఎక్స్పీరియన్స్. సో ఇట్లాగే ఇంకెన్నో ఈవెంట్స్కి మనం రావాలి, అట్ ద సేమ్ టైం మంచి ప్లేసెస్ చూడాలి. నెక్స్ట్ టైం ఫుడ్ ప్లాన్ చేద్దామని అనుకుంటున్నాం.